നമസ്കാരം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തവനൂരിൽ മത്സരിക്കുമെന്ന ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ. കോൺഗ്രസ് നേതാക്കൾ തന്നെ ഫോണിൽ വിളിച്ച് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായി ഫിറോസ് കുന്നുംപറമ്പിൽ വ്യക്തമാക്കി. ഫിറോസിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഫിറോസിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തവനൂരിൽ മത്സരിപ്പിക്കുന്നതിനുള്ള തീരുമാനത്തിന് മുസ്ലിം ലീഗിന്റെയും പിന്തുണയുണ്ട്. ഏറെക്കാലമായി ഇടതുപക്ഷത്തിന്റെ കോട്ടയായ തവനൂർ തിരിച്ചുപിടിക്കുന്നതിനായാണ് യു ഡി എഫ് കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. ഇത്തവണയും എൽ ഡി എഫിന് വേണ്ടി തവനൂരിൽ കെ ടി ജലീൽ തന്നെയാണ് മത്സരിക്കുന്നത്. ലീഗിന്റെ ബദ്ധശത്രു എന്ന നിലയിൽ ജലീലിനെ തോൽപ്പിക്കേണ്ടത് ലീഗിന്റെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഫിറോസിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ലീഗ് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. യു ഡി എഫിന്റെ നേതൃത്വം മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് തവനൂർ മണ്ഡലത്തിലെ ഒരുപാട് സുഹൃത്തുക്കളും ഈ ഒരാവശ്യവുമായിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനത്തിൽ ഒരു സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പായ ഒരു സാഹചര്യമാണ്. ബന്ധപ്പെട്ട നേതാക്കളൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിലക്ക് മത്സരിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. അതേസമയം മണ്ഡലത്തിൽ കെ ടി ജലീലിന് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വലിയ പരിഗണന ലഭിക്കുന്നുണ്ട്. ജലീലിനെ തവനൂരിൽ തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നത് ഇടതുമുന്നണിക്കും അഭിമാന പ്രശ്നമാണ്. എന്നാൽ ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായ ഫിറോസ് കുന്നുംപറമ്പിലിനെ മത്സരിപ്പിച്ച മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. മത്സരിക്കാൻ തയ്യാറാണെന്നും തന്റെ എതിരാളി ആരാണെങ്കിലും പ്രശ്നമില്ല എന്നും ഫിറോസ് കുന്നുംപറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ഥാനാർത്ഥിയായി തന്റെ പേര് ഉയർന്നു വന്ന സാഹചര്യത്തിൽ മത്സരിക്കാൻ ഫിറോസ് നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചിരുന്നതാണ്. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ വരണമെന്ന് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിച്ചിരുന്നു. മണ്ണാർക്കാട് മുൻ MLA ആയ കളത്തിൽ അബ്ദുള്ളയുടെ ഡ്രൈവറായിരുന്നു ഫിറോസ്. അബ്ദുള്ള വികലാംഗ കോർപ്പറേഷന്റെ സംസ്ഥാന ചെയർമാനായിരുന്ന കാലത്ത് അദ്ദേഹത്തിനൊപ്പം നടത്തിയ യാത്രകളും അന്നുകണ്ട ജീവിതവുമാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഫിറോസിനെ മാറ്റിയത്. പിന്നീട് ആലത്തൂർ ടൗണിൽ ഒരു മൊബൈൽ കട നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് അദ്ദേഹം ചാരിറ്റി രംഗത്തേക്ക് തിരിയുന്നത്. തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധമില്ല എന്നായിരുന്നു ഫിറോസ് കുന്നുംപറമ്പിൽ മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ സാധ്യതാ പട്ടികയിൽ ഫിറോസ് കുന്നുംപറമ്പിൽ ആദ്യം തന്നെ ഇടം പിടിച്ചിരുന്നു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട സ്ക്രീനിംഗ് കമ്മിറ്റിയിലെ മുതിർന്ന അംഗം ഫിറോസിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. യു ഡി എഫിന്റെ നേതൃത്വം മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് തവനൂർ മണ്ഡലത്തിലെ ഒരുപാട് സുഹൃത്തുക്കളും ഈ ഒരാവശ്യവുമായിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനത്തിൽ ഒരു സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പായ ഒരു സാഹചര്യമാണ്. ബന്ധപ്പെട്ട നേതാക്കളൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിലക്ക് മത്സരിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്.